ഗ്രാമീണ ജനങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യവുമായി പെരുവയൽ സേവാനിധി ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു. പെരുവയൽ അങ്ങാടിയോട് ചേർന്ന് ആരംഭിച്ച പെരുവയൽ സേവാനിധി ലിമിറ്റഡിൻ്റെ ഉദ്ഘാടനം ഗീതിക ജി നായർ നിർവഹിച്ചു. ഗ്രാമീണ ജനങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യവുമായാണ് പെരുവയൽ സേവാനിധി ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചത്. പെരുവയൽ അങ്ങാടിയോട് ചേർന്നാണ് പെരുവയൽ സേവാനിധി ലിമിറ്റഡ് ആരംഭിച്ചത്. ഐ മൊബൈൽ ആപ്പിലൂടെ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ എന്നതാണ് പെരുവയൽ സേവാനിധിയുടെ പ്രധാന പ്രത്യേകത. കൂടാതെ വ്യക്തിഗത സേഫ് ലോക്കർ സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ സെക്യൂരിറ്റി സംവിധാനവും സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ടാകും. പൂർണ്ണമായിട്ടും ഒരു ഗ്രാമപ്രദേശമാണ് പെരുവയൽ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ നിത്യ തൊഴിലാളികൾക്ക് ബാങ്കിങ് സേവനങ്ങൾ അവരുടെ വീടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവർക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മൾ ഈ സംരംഭത്തിലൂടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മൈക്രോ എ ടി എം സംവിധാനം. അതായത് നമുക്ക് ഏതൊരു ധനകാര്യ സ്ഥാപനത്തിലും ബാങ്കിങ് സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആ സ്ഥാപനത്തിൽ, ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകണം. ഈ സംരംഭത്തെ സംബന്ധിച്ചിടത്തോളം നേരെ ഈ സേവനങ്ങളെല്ലാം അവരുടെ വീട്ടുമുറ്റത്ത് എത്തുകയാണ്. സേവനങ്ങൾ വീടുകളിൽ നേരിട്ടെത്തിക്കുന്നതിനും പെരുവയൽ സേവാനിധിയിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡ് ലോൺ സേവനങ്ങൾ, വസ്തു ഈടിന്മേൽ ദീർഘകാലാവധിയിൽ വായ്പാ സൗകര്യം എന്നിവയും ലഭ്യമാണ്. പെരുവയൽ പഞ്ചായത്തിന് പുറമെ മാവൂർ, ചാത്തമംഗലം, പെരുമണ്ണ, ഒളവണ്ണ പഞ്ചായത്തുകളിലുള്ളവർക്കും പെരുവയൽ സേവാനിധി ലിമിറ്റഡിൻ്റെ സേവനം ഉറപ്പു നൽകുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ഇതിലെ നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായി സുരക്ഷിതമാണ്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇതിൽ നമ്മൾ ഒരു റിസർവ് അക്കൗണ്ട് നാഷണലൈസ് ബാങ്കിൽ അല്ലെങ്കിൽ സർക്കാർ ആവശ്യപ്പെടുന്ന ബാങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു 10% റിസർവ് അക്കൗണ്ടിലേക്ക് മാറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇവിടുത്തെ കച്ചവട മേഖല ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നിത്യനിധി നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, നിത്യനിധി അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഈ നിത്യനിധി വിഡ്രോ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലോക്കിംഗ് പീരീഡ് കഴിയുന്നതിന് മുമ്പ് എടുത്തു കഴിഞ്ഞാൽ സർവീസ് ചാർജുകളിൽ രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സംരംഭത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലുള്ള സർവീസ് ചാർജുകളും ഈ നിത്യനിധി നിക്ഷേപത്തിൽ ഞങ്ങൾ ഈടാക്കുന്നില്ല. പ്രവർത്തന സജ്ജമായ പെരുവയൽ സേവാനിധി ലിമിറ്റഡിൻ്റെ ഉദ്ഘാടനം ഗീതിക ജി നായർ നിർവഹിച്ചു. ഇന്ദിരാ നാരായൺ നായർ ഭദ്രദീപം തെളിയിച്ചു. കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനം സുരേഷ് മീനാസദനവും ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ആൻഡ് കസ്റ്റമർ സർവീസ് എം പി ബിജുവും ആദ്യ സ്ഥിര നിക്ഷേപം CBI റിട്ടയേർഡ് DYSP ഹരിദാസൻ നായരും ഓൺലൈൻ മണി ട്രാൻസ്ഫർ KP ബാലകൃഷ്ണനും ഗോൾഡ് ലോൺ വേലായുധനും SBI അക്കൗണ്ട് ഡോക്ടർ സജിത് കുമാറും RD അക്കൗണ്ട് CD കുറുപ്പും സേഫ് ലോക്കർ DK രശ്മിയും സേവാനിധി ഷെയർ ഉണ്ണികൃഷ്ണൻ മാസ്റ്ററും സേവാ കെയർ ഷെയർ ജനാർദ്ദന കുറുപ്പും ഉദ്ഘാടനം ചെയ്തു. ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്താ.